ഈശോയ്ക്കും പരിശുദ്ധി അമ്മയ്ക്കും ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മയോടൊപ്പം ഈശോയിലേക്ക് എന്ന ആത്മീയ യാത്രയിലൂടെ, പരിശുദ്ധ അമ്മയിലൂടെ യേശുവിൻ്റെ സാന്നിധ്യം നിരന്തരം അനുഭവിച്ചറിയുവാനും നമ്മെക്കുറിച്ചുള്ള പദ്ധതികളും ദൈവീക തിരുമനസ്സിന് കീഴ്വഴങ്ങി പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവത്തിന് സ്വയം സമർപ്പിക്കുവാനും നമുക്കിടയാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം റെന്നിലെ പരിശുദ്ധ കന്യകാമറിയം എന്നുള്ളതാണ്. ഫ്രാൻസിലെ പ്രസിദ്ധമായ ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് റെൻ ദേവാലയം. ബ്രട്ടനിലിയിലാണ് റെൻ സ്ഥിതി ചെയ്യുന്നത്. 1357 ഉറൻ പട്ടണം ബോംബിട്ട് തകർക്കുവാൻ ഒരിക്കൽ ബ്രിട്ടീഷ് സൈന്യം ഒരു ഉദ്യമം നടത്തുകയുണ്ടായി. പട്ടണം തകർക്കുവാൻ അവർ ഒരു കുഴിബോംബ് ഒളിപ്പിച്ചു വയ്ക്കുകയും ചെയ്തു. 1357 February 8 രാത്രി റെൻ ചാപ്പലിലെ മെഴുകുതിരികൾ താനെ തെളിഞ്ഞുവെന്നും മണികൾ സ്വയം മുഴങ്ങിയെന്നും പറയപ്പെടുന്നു. പള്ളിക്കുള്ളിലെ പരിശുദ്ധ മാതാവിൻ്റെ രൂപം താനെ കരങ്ങൾ മുന്നോട്ട് നീട്ടി നിൽക്കുന്നതായി അവർക്ക് ദൃശ്യമായി. ഇത് വലിയ അത്ഭുതമായി കാണുകയും മാതാവ് കൈനീട്ടിയ ദിശയിൽ അവിടെ സ്ലാവിൻ്റെ മേൽഭാഗത്ത് വലിയ ഒരു പ്രകാശം കാണുകയും ചെയ്തു. അവിടെ ഉണ്ടായിരുന്നവർ സ്ലാവ് തുറന്നു നോക്കിയപ്പോൾ അതിനടിയിലായിരുന്നു ആ കുഴിബോംബ്. കുഴിബോംബ് ഉടനെ കുഴിച്ചെടുക്കുകയും ശത്രുതന്ത്രം കണ്ടുപിടിക്കപ്പെടുകയും ചെയ്തു. റെന്നിലെ ജനങ്ങളെ രക്ഷിക്കുവാൻ അത്ഭുതം ചെയ്ത മാതാവിനെ വാഴ്ത്തി ജനങ്ങൾ പ്രാർത്ഥനാഗീതങ്ങളും കൃതജ്ഞതാഗീതങ്ങളുമായി പള്ളിയിലും പരിസരങ്ങളിലും തടിച്ചുകൂടി. ഈ അത്ഭുതത്തെക്കുറിച്ച് പെട്ടെന്ന് ആ പ്രദേശം മുഴുവനും വ്യാപിച്ചു. ഇത് കേട്ടവരും അറിഞ്ഞവരുമെല്ലാം ദേവാലയത്തിലേക്ക് ഓടിക്കൂടി. 1634 റെൻ മെത്രാനായിരുന്ന പിയറി കൊർണിലിയൂർ ഈ അത്ഭുതം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. മുൻകാലങ്ങളിൽ ബ്രിട്ടനിയുടെ തലസ്ഥാനമായിരുന്ന റെൻ പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്താണ് ബസിലിക്ക ഓഫ് സെയിൻറ്റ് സൂവെ എന്നറിയപ്പെടുന്ന പള്ളി സ്ഥിതി ചെയ്യുന്നത്. 1682 ഇവിടെ നിലനിന്നിരുന്ന ആദ്യത്തെ പള്ളി ഭാഗികമായി തകരുകയും 1703 പുതിയ പള്ളി പണിത് 1719 ഇത് പരിശുദ്ധ മാതാവിന് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ആ പള്ളിയാണ് ഇന്ന് അവിടെ കാണുന്നത്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാലത്ത് ഈ പള്ളി ലഹളക്കാർ അശുദ്ധമാക്കുകയും മാതാവിൻ്റെ അത്ഭുത രൂപം നശിപ്പിക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അവർക്ക് ആ രൂപം നശിപ്പിക്കുവാൻ സാധിക്കാതെ വരികയും വീണ്ടും 1802 പള്ളി വീണ്ടും ആരാധനയ്ക്കായി തുറക്കപ്പെടുകയും ചെയ്തു. 1761 ഈ ദേവാലയത്തിൽ വെച്ച് നടന്ന വലിയൊരത്ഭുതം, അത് ദൈവീക കൃപയുടെയും പരിശുദ്ധ അമ്മയുടെയും വലിയ മധ്യസ്ഥ ശക്തിയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. മഗ്ദലന മോറീസ് എന്ന സ്ത്രീക്ക് റെന്നിലെ മാതാവിൻ്റെ മധ്യസ്ഥതയാൽ അത്ഭുത രോഗശാന്തി ഉണ്ടായി. അവരുടെ വലത്തെ പാദം ചീഞ്ഞഴുകിയ നിലയിലായിരുന്നത് ഒരു ഈസ്റ്റർ ദിവസം പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അത്ഭുതകരമായി സുഖപ്പെട്ടു. 1684 11 വയസ്സുകാരനായ ലൂയി മേരി എന്ന ഒരു ബാലൻ തോമസ് ബെക്കറ്റിൻ്റെ ജെസ്വീറ്റ് കോളേജിൽ ചേരണം എന്ന ആഗ്രഹത്തോടെ വീട് വിട്ട് റെന്നിലേക്ക് പോയി. റെന്നിൽ ഈശോ സഭാംഗങ്ങളുടെ കീഴിൽ അവൻ പഠിച്ചു. റെന്നിൽ വെച്ച് ഒരു പുരോഹിതനാകുവാൻ അവൻ തീരുമാനമെടുത്തു. ആ ബാലനാണ് പിന്നീട് വിശുദ്ധനായിത്തീർന്ന വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട്. 1916 ബെനഡിക്ട് 15 മാർപ്പാപ്പ ഈ പള്ളിയെ മൈനർ ബേസിലിക്കയായി ഉയർത്തുകയും ചെയ്തു. സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ഒരു ദേശത്തെ പോലും രക്ഷിക്കുവാൻ പരിശുദ്ധയമ്മ
പ്രത്യക്ഷപ്പെട്ട് ദൈവീക സന്ദേശങ്ങൾ നൽകുകയും ജനങ്ങളെ തൻ്റെ സ്നേഹത്തിലേക്ക് സമാധാനത്തിലേക്ക് മാനയിക്കുകയും ചെയ്തത് ഇന്നും അത്ഭുതകരമായി ജനങ്ങൾ കാണുന്നു. നമ്മെയും നമ്മുടെ ദേശത്തെയും രക്ഷിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് തൻ്റെ വലിയ മാധ്യസ്ഥം വഴി സാധിക്കുമെന്ന് വിശ്വസിക്കുവാനും പ്രത്യേകമായി നമ്മുടെ കുടുംബവും നമ്മുടെ ദേശവും എല്ലാം പരിശുദ്ധ അമ്മ വഴി യേശുവിൻ്റെ കൃപയാൽ നിറയപ്പെടുവാനും ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ കൂടുതൽ കൂടുതൽ ദൈവകൃപയിലും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹവും വർദ്ധിച്ചു വരുവാൻ ഇടയാകുകയും ചെയ്യട്ടെ. അതിനായി പ്രാർത്ഥിക്കാം, അനുഗ്രഹം യാചിക്കാം. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ജപമാല ചൊല്ലുന്ന നാവിൽ മൃദുഗാനമാകുന്നു സുതനോടായി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കതായി നിന്തിരു സുതനോടായി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കതായി ജപമാല ഞങ്ങൾ മക്കൾ തൻ പ്രാർത്ഥന കേൾക്കണമേ പാടുന്നു ജപിക്കുന്നു ജപമാല ഞങ്ങൾ മക്കൾ തൻ പ്രാർത്ഥന ജപമാല ചൊല്ലുന്ന നാവിൽ മൃദുഗാനമാകുന്നൊരമ്മേ നിന്തിരുസുതനോടായി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കതായി Thank you.
ജപമാല ചൊല്ലുന്ന നാവിൽ മൃദുഗാനമാകുന്നു രമ്മേ നിൻ തിരുസുതനോടായി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കതായി നിൻ തിരുസുതനോടായി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കതായി മൃദുഗാനമാകുന്നു